ഹലോ, ഹായ്. അപ്പോഴേ നമുക്ക് ഭക്ഷണം കഴിച്ചാലോ? ഇതാ നോക്കെ, റൊട്ടിയുണ്ട്, സലാഡ്, ഇരുവി മുങ്കി പരിപ്പ, ചെറുപയറിൻ്റെ പരിപ്പ്, വെണ്ടയ്ക്ക തോരനുണ്ട്, ചോറുണ്ട്, മുളകുണ്ട്, कपलंडी चम्मंदी सिंगदाने का चटनी है। इधर का भाभी लोग को गोश्त का बनाया भिंडी है, कुछ नहीं डालते, मिक्स फ्राई किया है। ओके, നമ്മൾക്ക് തിന്നാലോ? നമുക്ക് ചട്നിന്ന് തുടങ്ങാം. मूंग की दाल, सब लोग को जल्दी आ जा, എല്ലാവരും ഓടി വാ. ഓക്കെ, ബൈ.